കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത് എന്തിന് എന്നുള്ള ചോദ്യത്തിന് ഉള്ള പ്രതികരണമായിട്ട് അവൻ പറഞ്ഞത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാൻ അതെ സമൃദ്ധിയായ ജീവനുണ്ടാകുവാൻ ഞാൻ വന്നു. രണ്ടാമത് എന്നെ കണ്ടവൻ എൻ്റെ പിതാവിനെ കണ്ടിരിക്കും. ദൈവത്തെ ദൈവം വെളിപ്പെടുത്തി തന്നതുകൊണ്ടാകുന്നു ദൈവത്തെ നാം മനസ്സിലാക്കുന്നത് അറിയുന്നത്. പഴയ നിയമകാലത്തേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ സിനായ് മലയിൽ മോശയ്ക്ക് ദൈവം പ്രത്യക്ഷനായി. മോശയെ ജനത്തെ അറിയിപ്പാനായിട്ട് ഒരു ദൗത്യവും ഏൽപ്പിച്ചു. അപ്പോൾ ദൈവം തോട് മോശ ചോദിച്ചു, ഞാൻ ഈ ദൗത്യം നിർവഹിപ്പാൻ ചെല്ലുമ്പോൾ നിൻ്റെ പേര് എന്തെന്ന് ചോദിച്ചാൽ ഞാനിത് പറയും. അപ്പോൾ ദൈവം മറുപടി പറഞ്ഞത് നാം പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുവല്ലോ, ഞാൻ ആകുന്നവൻ ഞാനാകും. ഐ ആം ദാറ്റ് ഐ ആം. ഒരു പേരല്ല വെളിപ്പെടുത്തിയത്, ഒരു വേർപാട് ഭാഷാപരമായി പറഞ്ഞാൽ വെളിപ്പെടുത്തി. ഐ ആം ദാറ്റ് ഐ ആം. ഈ ഐ ആം എന്ന് പറയുന്നതായുള്ള ആ ദൈവം വെളിപ്പെടുത്തിയതായുള്ള പേര് പുതിയ ദൈവത്തിലേക്ക് നാം നോക്കുമ്പോൾ കർത്താവ് ഏഴ് പ്രാവശ്യം പറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒന്നാമതായിട്ട് ഞാൻ നല്ല ഇടയനാകും. ഐ ആം ദ ഗുഡ് ഷെപ്പേർഡ്. ഐ ആം എന്നുള്ളത് പൂരിപ്പിക്കുകയാണ്. ഐ ആം ദ ഗുഡ് ഷെപ്പേർഡ്. രണ്ട്, ഐ ആം ദ ഗേറ്റ്. ദാറ്റ് വാതിലാകും. മൂന്നാമത് ഞാൻ സാക്ഷാൽ മുന്തിരിവെള്ളയാകുന്നു. ഐ ആം ദ ട്രൂ വൈൻ. നാലാമത് ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനുമാകും. ഐ ആം ദ റിസറക്ഷൻ ആൻഡ് ദ ലൈഫ്. അഞ്ചാമത് ഞാൻ ജീവൻ്റെ അപ്പമാകും. ഐ ആം ദ ലിവിങ് ബ്രെഡ്. ഞാൻ സ്വർഗത്തിൽ നിറങ്ങി വന്ന ജീവൻ്റെ അപ്പം. എൻ്റെ നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മല്ലാത്ത തൊട്ടും ഭരിച്ചു. ആ ഇതോത്തിൻ്റെ നിരന്തേക്കും ജീവിക്കുന്ന ജീവൻ്റെ അപ്പം. ആറാമത് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. ഐ ആം ദ വേ, ദ ട്രൂത്ത് ആൻഡ് ദ ലൈഫ്. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകും. ഐ ആം ദ ലൈറ്റ് ഓഫ് ദ വേൾഡ്. ആ പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. കർത്താവ് മോശയ്ക്ക് ദൈവം വെളിപ്പെടുത്തിയതായുള്ള ഐ ആം എന്നുള്ള വാക്ക്, ആ വാക്കുകളെല്ലാം ദാറ്റ് ഐ ആം, വാട്ട് ഐ ആം എന്ന് കർത്താവ് വളരെ സ്പഷ്ടതയോടെ പറഞ്ഞിരിക്കുന്നു. ഈ ജീവൻ്റെ അനുഭവം നമുക്ക് പകർത്തു തരുവാനായിട്ട് വന്ന കർത്താവിലൂടെയാണ്
പിതാവായ ദൈവത്തെ കാണുന്നത്. പിതാവായ ദൈവം, സൃഷ്ടാവായ ദൈവം, നമ്മെ സ്നേഹിക്കുന്ന പിതാവ്, നാം ഒരു ദൈവത്തിൻ്റെ പിതൃത്വത്തെ അംഗീകരിക്കുന്ന ഒരു കുടുംബമാണ് വിശ്വാസ സമൂഹം എന്നുള്ളത് നാം എപ്പോഴും ഓർത്തിരിക്കേണ്ടത് അത്ര. ആ വലിയ കുടുംബം, ആ കുടുംബത്തെ നാം പ്രത്യേകിച്ച് അനുസ്മരിക്കും. എന്നാൽ നാം ധ്യാനിക്കുന്നതായിട്ടുള്ള തിരുവചന ഭാഗത്തിലും നാം അനുസ്മരിക്കുന്നത് ഐ ആം ദ ലൈഫ്, നിത്യജീവനെ നമുക്ക് നൽകുവാൻ വേണ്ടി, പറയിപ്പാൻ ജീവനെ നൽകുവാൻ വേണ്ടി ഈ ലോകത്തിലേക്ക് താൻ വന്നു. അതെ, ദൈവത്തെ അനുസ്മരിപ്പിക്കുന്ന യാഥാർത്ഥ്യം ഇതാണ്, നാമും ദൈവവും തമ്മിലുള്ള ബന്ധം. വി ബിലോങ് ടു ദ സെയിം ലൈഫ്, ഒരേ ശ്വാസം, ഒരേ ജീവൻ. അതിലേക്ക് നാം പ്രത്യേകിച്ച് ഓർക്കുമ്പോൾ, നമ്മെ ദൈവം സൃഷ്ടിച്ചു, ഈ ഭൂമിയിൽ നിന്ന് ഉള്ള ധാതുക്കൾ കൊണ്ട് അവർ നമുക്കൊരു ശരീരത്തെ മെനഞ്ഞു തന്നു ഈ കൂടാരത്തിൽ, അവൻ ജീവശ്വാസം ഊതി നാം ജീവനുള്ള ദേഹിയായി രൂപാന്തരപ്പെട്ടു. നാം പ്രത്യേകിച്ച് ഓർക്കണം. എന്നാൽ ആ ജീവൻ്റെ ബന്ധം നമുക്ക് നഷ്ടപ്പെട്ടത് അവൻ നൽകിയിട്ടുള്ളതായുള്ള നിയന്ത്രണങ്ങളെ നാം വിസ്മരിച്ചപ്പോഴാണ്. സകല സ്വാതന്ത്ര്യവും നൽകി മനുഷ്യന്, എന്നാൽ വിവേചനം ചെയ്യുവാനായിട്ടുള്ള അവർ ഒരു ഉത്തരവാദിത്വം അവരെ ഏൽപ്പിച്ചു. ഹവ്വയോട് ശാസി ചോദിച്ചു, ഈ തോട്ടത്തിലുള്ള വൃക്ഷങ്ങളുടെ ഫലമെല്ലാം നിങ്ങൾക്ക് തിന്നാമോ? നിരോധനം വല്ലതും നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഹവ്വ ആലോചിച്ചതിന് ശേഷം പറഞ്ഞത്, ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ അതിൻ്റെ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നരുത്. സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പരിമിതി വെച്ചു. സർവസ്വാതന്ത്ര്യവും നൽകിയിട്ട് വിവേചനബുദ്ധി ഉപയോഗിക്കത്തക്കതായുള്ള ഒരു നിബന്ധന വെച്ചു. ആ നിബന്ധനയെ മനുഷ്യൻ ലംഘിച്ചപ്പോൾ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉടനെ പ്രതികരണം ഉണ്ടായില്ല. പതിവ് പോലെ അവരെ കാണുവാൻ മനുഷ്യൻ വസിച്ചിരുന്നിടത്ത്, പ്രവർത്തിച്ചിരുന്നിടത്തേക്ക് ഇറങ്ങി വന്നു. എന്നാൽ പതിവ് പോലെ മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നില്ല. അവരെ അഭിമുഖീകരിപ്പാൻ ഒരൊളിവിടുത്തെടുത്തുകൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു, നിന്റെ മുഖത്തേക്ക് ഞങ്ങൾ നോക്കുവാൻ നാളമാണ്. സർവവും നൽകി അനുഗ്രഹിച്ച് സർവസ്വാതന്ത്ര്യവും നൽകിയതാണ് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ അവർ ലജ്ജിതരായി. അതത്ര പാപം നമുക്ക് വരുത്തുന്നതായിട്ടുള്ള ഒരു പ്രതികരണം. പാപികളായിരിക്കുമ്പോൾ ദൈവമുഖത്തേക്ക് നോക്കുവാൻ നാം ലജ്ജിതരാകും. എന്നാൽ ആ ദൈവമുഖത്തേക്ക് നോക്കി ഒരു കൺഫ്രണ്ടേഷൻ നമുക്കുണ്ടായെങ്കിൽ മാത്രമേ യഥാർത്ഥമായിരിക്കുന്നതായുള്ള രൂപാന്തരം, ട്രാൻസ്ഫർമേഷൻ ഇൻ അവർ ലൈഫ് നമുക്കുണ്ടാകുകയുള്ളൂ. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. യോബിൻ്റെ പുസ്തകം നാം വായിച്ചിട്ടുള്ളതാണ്.
സർവ അനുഗ്രഹങ്ങളാലും ദൈവം അവരെ അനുഗ്രഹിച്ചു. എന്നാൽ പിശാച് അവരോട് പറഞ്ഞു, നീ ഇതെല്ലാം കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് അവൻ നിന്നെ അവിടെ ഇതുപോലെ വിശ്വസ്തനായി കഴുതുന്നത്. നീ അവരെ ഒന്ന് തൊട്ടു നോക്ക്, അന്നേരം അറിയാം അവൻ്റെ മാറ്റ്. അതേ വേദനകളും പ്രയാസങ്ങളും വിഷമതകളും സങ്കടങ്ങളും അഭിമുഖിച്ചു. ആ വേദനകളുടെ മധ്യത്തിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറയുവാനായിട്ട് തത്വസംഹിതകളുമായിട്ട് അന്നത്തെ അറിവുള്ളവരെല്ലാം അറിഞ്ഞ് അടുത്തു വന്നെങ്കിലും അത് അവരാശ്വാസമായില്ല. ഐഡിയോളജീസും തത്വസംഹിതകളും ഒന്നും വേദനകൾക്ക് സമരം നൽകുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോൾ അവൻ്റെ ഭാര്യ തന്നെ അവൻ തോന്നുന്നു അവരോട് പറഞ്ഞു, നീ ഇത് കൊണ്ടിരിക്കാതെ ദൈവത്തെ ശപിച്ചിട്ട് നിറക്കിതെല്ലാം പരിത്യതാരത്തിൻ്റെ ദൈവത്തെ ശപിച്ചിട്ട് പോയി ചത്തുകളയാൻ തോന്നി ആത്മഹത്യ ചെയ്യാൻ പറഞ്ഞു. അപ്പോഴും യോബ പിടിച്ചു തന്നു, നീ ഒരു പൊട്ടിയെപ്പോലെ സംസാരിക്കുന്നു എന്ന് എന്താ പ്രതികരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നു, അല്ലെങ്കിൽ പ്രായമായ തത്വസംഹിതകൊണ്ടും തത്വജ്ഞാനം കൊണ്ടും പാരമ്പര്യങ്ങളോടും ഒരു ആശ്വാസ നിരക്ക് ലഭിക്കുന്നില്ലല്ലോ. നല്ല ആലോചനകൾ നവീനമായിരിക്കുന്ന പുതുമയുടെ ആലോചനകൾ പുരോഗമന ചിന്തകൾ നൽകി. അത് എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയായിരുന്നു. യോബ് ക്ഷമയുടെ മര്യാദയുമായി നാം പറയുമെങ്കിലും ക്ഷമ നശിച്ച ഒരവസരമുണ്ട്. 31-ാം അധ്യായത്തിലേക്ക് നാം നോക്കുമ്പോൾ ഒരു നീതിയായ കോടതിയിൽ നിന്നുകൊണ്ട് വാദിക്കുന്നതായ ഒരു കേസിലെ വാദിയെപ്പോലെയാണ് അതിൽ സംസാരിക്കുന്നത്. എൻ്റെ പ്രതിയോഗി എൻ്റെ നേരെ ഉണ്ടാക്കിയ അന്യായരേഖ എനിക്കൊന്ന് കണ്ടാൽ കൊള്ളായിരുന്നു. ഇതാ എൻ്റെ കയ്യൊപ്പ്, എനിക്ക് പറയാനുള്ളതിന് എഴുതി ഞാൻ ഒപ്പുവെച്ചിരിക്കും. ചാർജ് ഷീറ്റും അഫിഡാവിറ്റും. പിന്നീട് പറയുന്നത്, അയ്യോ എനിക്ക് ന്യായം പാലിച്ചു തരുവാനോട് ഉണ്ടായിരുന്നതിൽ കൊള്ളാമായിരുന്നു, ദൈവത്തെങ്കിൽ നിന്ന് നീതി ലഭിക്കുന്നത് പോലും അവൾ അവൻ്റെ പ്രതീക്ഷ നശിക്കുന്നു. ഇനി സർവശക്ത ഉത്തരം നൽകട്ടെ എന്ന് പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുക. ആ യോബിനെ നാം വീണ്ടും കാണുന്നത് 41-ാം അധ്യായത്തിലാണ്. വലിയ പ്രസംഗമൊന്നും കേട്ടിട്ടല്ല, വലിയ തത്വജ്ഞാനമൊന്നും കേട്ടിട്ടല്ല, പിന്നെയോ യാദൃച്ഛികമായി അവൻ്റെ കയ്യിൽ വന്ന് വീണതായ കടലാസ് തുണ്ടിൽ കണ്ടതായ രണ്ട് ചെറിയ ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ ആകാരവർണ്ണന ആകും. നൈൽ നദിയുടെ പതനസ്ഥലത്ത് ഉള്ള ചതിപ്പ് പ്രദേശത്ത് കാണുന്ന രണ്ട് ജനജന്തുക്കളെക്കുറിച്ചുള്ള ആകാരവർണ്ണനയാണ്. ആരെഴുതിയതറിയാൻ പാടില്ല. ഒന്ന് ഹിപ്പോപ്പോട്ടാമസ് നീർക്കുതിര, രണ്ടാമത്തേത് ചീക്കണ്ണി ക്രോക്കഡൈൽ. ആ പാഴ്കടലാസ് കണ്ടതായുള്ള ആ രണ്ട് വർണ്ണനകൾ അവൻ വായിച്ചപ്പോൾ അവൻ 41-ാം അധ്യായത്തിൽ പറയുന്നത്, ഞാൻ എൻ്റെ ദൈവത്തെക്കുറിച്ച് ഞാൻ കേട്ടിരുന്നതേയുള്ളൂ, ഞാനിപ്പോൾ മുഖാമുഖമായി ഞാൻ കാണുന്നു. ആകയാൽ എണ്ണിലും വെണ്ണീറിലും കിടന്ന് ഞാൻ അനുദപിക്കും. ഈ 31-ാം അധ്യായത്തിൻ്റെ ആയിരുന്ന വീരവാദം, when he confronted God, അല്ലെങ്കിൽ ദൈവത്തെ മുഖാമുഖമായി കണ്ടപ്പോൾ
മാറി സത്യ അനുതാപമായിട്ട് വേദപുസ്തകത്തിലുടനീളം നാം നോക്കിയാലും ദൈവത്തെ മുഖാമുഖമായി കണ്ട് അനുതപിച്ചവരുടെ ദീർഘ പട്ടികയാണ്. ദൈവത്തോട് വല്ലുപിടിച്ച യാക്കോബ് സിനായ് വരയിൽ ദൈവത്തെ മുഖാമുഖമായി കണ്ട് മോശ ശമുവേൽബാലിനെ വിളിച്ചതായുള്ള ആ ദൈവശബ്ദം കേട്ട് ദൈവത്തെ മുഖാമുഖമായി കണ്ട് ശമുവേൽബാലൻ പിന്നീട് അനേകരോട് പുതിയ ദൈവത്തിലേക്ക് വരുമ്പോൾ ദൈവത്തെ മുഖാമുഖമായി കണ്ട് ജീവിതത്തിൽ ധന്യത കണ്ടെത്തിയതായ അനേകരുടെ ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. സ്തപാനോസ് ദൈവമുഖത്തേക്ക് നോക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചു. നാം പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ് പുസ്തകന്മാരുടെ ജീവിതത്തിലും അവർ ദൈവത്തെ മുഖാമുഖമായി കണ്ടു. നാം പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ് അനേക ഭക്തന്മാരുടെ ജീവിതത്തിലേക്ക് നാം തിരിച്ചു നോക്കുമ്പോഴും അതേ അനുഭവം തന്നെയാകുന്നു നാം കാണുന്നത്. വി മസ്റ്റ് ഹാവ് എ കൺഫ്രണ്ടേഷൻ വിത്ത് ഗാഡ് ഫേസ് ടു ഫേസ്, ദെൻ ഓൺലി വി ക്യാൻ ഹാവ് ദ റിയൽ ഫെയ്ത്ത് ഇൻ അവർ മൈൻഡ്. അതുവരെയും ആ യഥാർത്ഥമായിരിക്കുന്ന ദൈവിക ബന്ധം പുനഃസ്ഥാപിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഞാൻ പലപ്പോഴും ഓർമ്മിപ്പിച്ചുള്ള ഒരു കാര്യമാണ് ഡോക്ടർ സ്റ്റാലി ജോൺസ് ഡോക്ടർ ഭാവിയെക്കുറിച്ച് ഉള്ള പ്രതീക്ഷ എന്തെന്ന് ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടി അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ഐ ഡു നോട്ട് വോണ്ട് ടു നോ മൈ ഫ്യൂച്ചർ, ബട്ട് ഐ നോ വൺ തിങ് ഇൻ ഹൂസ് ഹാൻഡ്സ് മൈ ഫ്യൂച്ചർ ഈസ്. അതത്ര ദൈവത്തെ മുഖാമുഖമായി കണ്ടവരുടെ ജീവിതാനുഭവം. നമ്മുടെ യോഹാനോ തിരുവേരുതനെയും 84-ാം ജന്മദിനത്തിൽ എഴുതിയ താരകയിലെ കുറിപ്പിൽ ഇപ്രകാരം എഴുതി: ഈ സംവത്സരത്തിൻ്റെ അനുഭവം എന്തെന്ന് ഞാൻ അറിയുന്നില്ല. എന്നാൽ ആരോട് കൂടെ ഞാൻ നടക്കുന്നുവെന്ന് എനിക്കറിയാം, അത് മതി. ഇതത്രേ ദൈവത്തെ മുഖാമുഖമായി കാണുമ്പോഴുള്ള അനുഭവം. ആ അനുഭവം നമ്മുടെ ജീവിതത്തിലും എന്തും ദൈനംദിന ജീവിതത്തിൽ അന്യർത്ഥമായി ഉൾക്കൊള്ളുവാൻ ദൈവാത്മാവ് നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. എന്നെ ശക്തരാക്കുന്നവൻ മുഖാന്തരം ഞാൻ ശക്തരാകും. ആമേൻ.